വെൽക്കം ടു സ്റ്റഡി എക്സ്പ്ലോർ ലൈഫ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് എൽ സി എം ആൻഡ് എച്ച് സി എഫ്, ലീസ്റ്റ് കോമൺ ഫാക്ടർ, അത് കണക്ക് തന്നെ ഹൈയസ്റ്റ് കോമൺ ഫാക്ടർ. ലീസ്റ്റ് കോമൺ ഫാക്ടർ, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. എൽ സി എം എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. കുറച്ച് നമ്പേഴ്സ്, രണ്ടോ രണ്ടിൽ കൂടുതലോ നമ്പേഴ്സിൻ്റെ ഏറ്റവും ചെറിയ കോമൺ മൾട്ടിപ്പിളിനെയാണ് നമ്മൾ എൽ സി എം എന്ന് വിളിക്കുന്നത്. അതുപോലെ നമ്പേഴ്സിൻ്റെ ഏറ്റവും ഹയ്യസ്റ്റ് ഫാക്ടർ, അതിൻ്റെ കോമൺ ആയിട്ടുള്ള ഹയ്യസ്റ്റ് ഫാക്ടറിനെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, നമുക്ക് ഇത് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മളുടെ കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ നമ്മൾ കണ്ടുള്ളതാണ്. എല്ലാ ലെവലിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് ആ ഹയർ ഓർഡർ മാറിക്കൊണ്ടിരിക്കും. ഈ ഒരു കോൺസെപ്റ്റ് സെയിം ആണെങ്കിലും ക്വസ്റ്റ്യൻ്റെ ഓർഡർ ഇച്ചിരി ഹയർ ഓർഡർ എക്സാംസ് ആണെങ്കിൽ ഹയർ ഓർഡർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വരും, ബട്ട് ഈ കോൺസെപ്റ്റ് സെയിം ആയിരിക്കും. അപ്പോൾ നമ്മൾ പി എസ് സി എക്സാംസിനാണെങ്കിലും നമ്മൾ ബാങ്കിങ്ങിനാണെങ്കിലും എല്ലാ ടൈപ്പ് എക്സാംസിനും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നൊരു ടോപ്പിക്കാണ് എൽ സി എമ്മും എച്ച് സി എഫും എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് എൽ സി എം ആണ്, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. അതിനു മുന്നേ നമുക്ക് എന്താണ് മൾട്ടിപ്പിൾസ് നോക്കാം. മൾട്ടിപ്പിൾസ് നമുക്കറിയാം, ടു ഇൻറ്റു മൾട്ടിപ്പിൾസിനാണെങ്കിൽ ടു ഇൻറ്റു വൺ, ടു ഈസ് എ മൾട്ടിപ്പിൾ ഓഫ് ടു. ടു ഇൻറ്റു ടു, ഫോർ ഈസ് എ മൾട്ടിപ്പിൾ ഓഫ് ടു. ടു ഇൻറ്റു ത്രീ, സിക്സ് ഈസ് എ മൾട്ടിപ്പിൾ ഓഫ് ടു. അങ്ങനെ എല്ലാ ഈവൺ നമ്പേഴ്സും ടുവിൻ്റെ മൾട്ടിപ്പിൾസ് ആണ്. ടു കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുന്ന നമ്പേഴ്സൊക്കെ എന്താണ്? ടുവിൻ്റെ മൾട്ടിപ്പിൾസ് ആണ്. അതുപോലെ ത്രീ ആണെങ്കിലും ത്രീ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുന്ന നമ്പേഴ്സ് ഒക്കെ ത്രീയുടെ മൾട്ടിപ്പിൾസാണ്. ത്രീ ഇൻറ്റു സെവൻ, ത്രീ ഇൻറ്റു ട്വൽവ്, ത്രീ ഇൻറ്റു എയ്റ്റീൻ. ഈ കിട്ടുന്ന ആൻസേഴ്സൊക്കെ എന്താണ് കിട്ടുന്ന ആൻസേഴ്സ്? ത്രീ ഇൻറ്റു സെവൻ, ട്വൻറ്റി വൺ ഈസ് എ മൾട്ടിപ്പിൾ ഓഫ് ത്രീ. ത്രീയെ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന നമ്പർ ആൻസറാണ് ട്വൻറ്റി വൺ. സോ ട്വൻറ്റി വൺ ഈസ് എ മൾട്ടിപ്പിൾ ഓഫ് ത്രീ. അതുപോലെ തന്നെ ട്വൻറ്റി വൺ എന്ന് പറയുന്ന ആൾ സെവനിൻ്റെയും മൾട്ടിപ്പിളാണ്. കാരണം എന്താ? സെവൻ ഇൻറ്റു ത്രീ അല്ലേ, സെവനിൻ്റെയും ത്രീയുടെയും മൾട്ടിപ്പിളാണ് ട്വൻറ്റി വൺ. സെവനിനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ട്വൻറ്റി വൺ കിട്ടും. അറ്റ് ദ സെയിം കേസ് ത്രീയെ സെവൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും ട്വൻറ്റി വൺ കിട്ടും. അപ്പോൾ ട്വൻറ്റി വൺ എന്ന് പറയുന്ന ആൾ എന്താ? സെവനിനും ത്രീയുടെയും മൾട്ടിപ്പിളാണ്. സെവൻ്റെയും ത്രീയുടെയും ഒരു കോമൺ മൾട്ടിപ്പിളാണ് ട്വൻറ്റി വൺ അല്ലേ. അതുപോലെ നമുക്ക് രണ്ട് നമ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ, രണ്ട് നമ്പേഴ്സ് എടുത്താൽ, രണ്ടിൽ രണ്ടിൽ കൂടുതൽ നമ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ, ആ നമ്പേഴ്സിൻ്റെ ഏറ്റവും ചെറിയ കോമൺ മൾട്ടിപ്പിൾ ആരാണ് എന്നാണ് നമ്മൾ എൽ സി എമ്മിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും ചെറിയ കോമൺ മൾട്ടിപ്പിൾ, ദാറ്റ് ഈസ് നോൺ ആസ് ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ഓഫ് എ നമ്പർ, എൽ സി എം ഓഫ് എ നമ്പർ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം എങ്ങനെ നമ്മൾ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിളിനെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു. അതിനുവേണ്ടി നമ്മൾ ഓൾറെഡി നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൈം നമ്പേഴ്സിനെ കുറിച്ച് അല്ലേ. പ്രൈം നമ്പേഴ്സിൻ്റെ പ്രത്യേകതകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന നമ്പർ പ്രൈം നമ്പർ അല്ലെങ്കിൽ ആ നമ്പറിനെ പ്രൈം നമ്പേഴ്സിൻ്റെ ഫാക്ടേഴ്സായിട്ട് എഴുതണം. പ്രൈം നമ്പറിനെ പ്രോഡക്റ്റുകളാക്കി എഴുതുക. ഓക്കെ, നമുക്കറിയാം ഫോർ എന്ന് പറഞ്ഞാൽ ഫോർ ഈക്വൽ ടു എന്താണ്? ടു ഇൻറ്റു ടു അല്ലേ. ടു ഇൻറ്റു ടു ആണ് ഫോർ എന്ന് പറയുന്ന ആൾ. സോ ടുവും ടുവും എന്താണ്? പ്രൈം നമ്പേഴ്സാണ്. ഫോറിനെ നമ്മൾ പ്രൈം നമ്പേഴ്സിൻ്റെ പ്രോഡക്റ്റ്സ് ആക്കി എഴുതി. നെക്സ്റ്റ് സിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടു ഇൻറ്റു ത്രീ ആണ്. ടു ഇൻറ്റു ത്രീ ആണ് സിക്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ടുവിൻ്റെയും ത്രീയുടെയും പ്രോഡക്റ്റ് ആക്കി എഴുതി. നമുക്ക് മറ്റെന്തൊക്കെ രീതിയിൽ എഴുതാൻ പറ്റും? ഫോർ ഇൻറ്റു വൺ എന്ന് എഴുതാം, അതുപോലെ തന്നെ സിക്സ് ഇൻറ്റു വൺ എന്ന് എഴുതാം. പക്ഷേ ഈ കേസിലൊക്കെ ഫോറും സിക്സും എന്താ? പ്രൈം നമ്പേഴ്സ് അല്ല. നമ്മൾ എഴുതുമ്പോൾ തന്നിരിക്കുന്ന നമ്പേഴ്സിനെ പ്രൈം നമ്പേഴ്സിൻ്റെ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സിൻ്റെ പ്രോഡക്റ്റ്സ് ആക്കി എഴുതണം. പ്രൈം നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വേണം ഈ ആൾക്കാരെ കിട്ടാൻ. ഓക്കെ, ഇപ്പോൾ ഫോർ ഈക്വൽ ടു ടു ഇൻറ്റു ടു, സിക്സ് ഈക്വൽസ് ടു ഇൻറ്റു ത്രീ. അതിൽ നമ്മൾ നോക്കുക രണ്ടിടത്തും ആരൊക്കെ കോമൺ ഉണ്ട്. ദാ ഈ രണ്ട് ഇവിടെ കോമണാണ്, അതിനെ വൺ ടൈം എഴുതുക. കോമൺ ഉള്ള ആളിനെ സിംഗിൾ ടൈം നമ്മൾ എഴുതാൻ പാടുള്ളൂ, ഒറ്റത്തവണ എഴുതുക. ബാക്കി ആരൊക്കെയുണ്ടോ കോമൺ ഉള്ളത് ആരൊക്കെയുണ്ടോ അവരെയൊക്കെ നമ്മൾ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു ടുവിനിവിടെ കോമൺ ആരും ഇല്ല, നെക്സ്റ്റ് ഒരു ത്രീയും ഉണ്ട് അല്ലേ. ടു ഇൻറ്റു ത്രീ എന്താണ്? ടു ഇൻറ്റു ത്രീ
2 into 2, 4, 4 into 3, 12. Therefore, നമുക്ക് പറയാം 4-ൻ്റെയും 6-ൻ്റെയും ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ, അതിൻ്റെ ഏറ്റവും ചെറിയ കോമൺ ആയിട്ടുള്ള മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ ആരാണ്? 12 ആണ്. 12-നേക്കാൾ ചെറിയ മൾട്ടിപ്പിൾസ് ഉണ്ട്, പക്ഷേ അത് 4-നും 6-നും കോമൺ അല്ല. മനസ്സിലായോ? അതായത് ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്ന് പറയുന്നത്, 4-ൻ്റെയും 6-ൻ്റെയും ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്ന് പറയുന്നത് ആരാണ്? 12 ആണ്. 4-ൻ്റെയും 6-ൻ്റെയും ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഒരു നമ്പർ, രണ്ട് നമ്പേഴ്സിൻ്റെ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കോമൺ ആയിട്ടുള്ള ആളെ ഒറ്റത്തവണ എഴുതുക. പ്രൈം നമ്പേഴ്സിനെ പ്രൊഡക്ട്സ് ആക്കുക, കോമൺ ആയിട്ടുള്ള ആളിനെ ഒറ്റത്തവണ എഴുതുക, ബാക്കിയുള്ള നമ്പേഴ്സിനെ ഇനി ബാക്കി അങ്ങ് എടുത്തെഴുതുക. അതുപോലെ അങ്ങ് എടുത്തെഴുതുക, ആ നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുക, കിട്ടുന്ന ആൻസർ ആയിരിക്കും നമ്മുടെ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ അല്ലെങ്കിൽ നമ്മുടെ LCM ഓഫ് ദി ഗിവൺ നമ്പേഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ എക്സാമ്പിൾ ചെയ്യുന്നത് 24-ഉം 16-ഉം കുറച്ചുകൂടെ വലിയ നമ്പറാണ്. നമുക്ക് നേരത്തെ ചെറിയ നമ്പേഴ്സ് ആയതുകൊണ്ട് പെട്ടെന്ന് അറിയാതെ നമുക്ക് എങ്ങനെയാണ് പ്രൈം നമ്പേഴ്സിൻ്റെ ഫാക്ടേഴ്സ് ആക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിനോട് ഇത്രയും വലിയ നമ്പേഴ്സ് ആകുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ ഫാക്ടേഴ്സ് ആക്കുക അല്ലെങ്കിൽ ഫാക്ടറൈസേഷൻ ചെയ്യും? പ്രൈം നമ്പേഴ്സിൻ്റെ പ്രോഡക്റ്റ് ആക്കി എഴുതും. അപ്പോൾ രണ്ടിൻ്റെയും ഞാനൊന്ന് കാണിച്ചു തരാം. 24-ൻ്റെയും 60-ൻ്റെയും നമ്മൾ എങ്ങനെ ചെയ്യുന്നു. നിങ്ങൾക്ക് എപ്പോഴും നമ്മൾ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർമ്മ ഇങ്ങനെ ഒരു ഡിവിഷൻ പോലെ, ഡിവിഷൻ്റെ റിവേഴ്സ് ഓർഡറിൽ നമ്മളൊരു സൈനിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഓർഡർ എന്താണെന്ന് കാണിക്കാം. ഇപ്പോൾ 24 നമ്മൾ ഡിവിഷനാണ്, ഇതിൽ ഡിവിഷൻ തന്നെ ചെയ്ത് പോണത്, കണ്ടിന്യൂസ് ഡിവിഷൻ ചെയ്യുന്നുള്ളൂ. നോർമൽ ഡിവിഷൻ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ എഴുതി വരച്ചിട്ട് നമുക്ക് ഒറ്റ ആൻസറേ വരത്തുള്ളൂ. ബട്ട് നമ്മളിവിടെ കണ്ടിന്യൂസ് ഡിവിഷനാണ്, ഇതിനെല്ലാം സ്പ്ലിറ്റ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കുക. ഈ 24-നെ നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസാക്കുക, അതാണ് ഇവിടെ ചെയ്യുന്നത്. സോ നമ്മളിങ്ങനെ കൊടുത്തു. അപ്പോൾ ഏറ്റവും ചെറിയ പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ 2 ആണ്, ഏറ്റവും ചെറിയ പ്രൈം നമ്പർ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എപ്പോഴും ഏറ്റവും ചെറിയ പ്രൈം നമ്പർ കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. പറ്റില്ലെങ്കിൽ മാത്രം നെക്സ്റ്റ് നമ്പറിലേക്ക് പോകുക. ഇപ്പോൾ 24 എന്ന ആൾ ഒരു ഈവൻ നമ്പർ ആയതുകൊണ്ട് നമുക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ 2 കൊണ്ട് ഒരു ഓഡ് നമ്പർ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? 2 കൊണ്ട് പറ്റില്ല നമുക്ക്, അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നെക്സ്റ്റ് നമ്പർ 3 കൊണ്ട് കംപ്ലീറ്റ് ഡിവിഷൻ, റിമൈൻഡർ 0 വരണം. അതാണ് കംപ്ലീറ്റ് ഡിവിഷൻ എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ഡിവിഷൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കണം. ഇങ്ങനെ നോക്കാം. ഇപ്പോൾ 24 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 24 ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 12 എന്ന് കിട്ടും. എഗെയിൻ നമുക്ക് എന്താ, ഇതിനെ 2 കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. പറ്റില്ലെങ്കിൽ മാത്രമേ അടുത്ത നമ്പർ എടുക്കാവുള്ളൂ. എപ്പോഴും ഏറ്റവും ചെറിയ പ്രൈം നമ്പറിനെ ഉപയോഗിക്കുക, അത് ശ്രദ്ധിക്കണം. 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, അപ്പോൾ എന്ത് കിട്ടും? 6 എന്ന് കിട്ടും. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, നമുക്ക് എന്ത് കിട്ടും? 3 എന്ന് കിട്ടും. ഇനി 3 നമുക്ക് എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല? 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, കാരണം കംപ്ലീറ്റ് ഡിവിഷൻ ആവത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? 3 കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യും, റിമൈൻഡർ 1 വരും. ഇങ്ങനെ 1 വരുന്ന വരെ ചെയ്യുക. ഓക്കെ, 1 വരുന്നത് വരെ നമ്മൾ ചെയ്യണം. ഇപ്പോൾ 24 എന്ന് പറഞ്ഞാൽ എന്തായി? 2 into 2, 4. 4 into 2, 8. 8 into 3, 24. ആഹാ, കിട്ടിയല്ലോ. 24 എന്ന് പറഞ്ഞാൽ എന്താ? 2 into 2 into 2 into 2 into 3. ഇസ് 24 equal to. ഇപ്പോൾ 24-ന്റെ ഫാക്ടേഴ്സാണ്, എന്നാൽ 3 2 ഉണ്ട്, 1 3 ഉണ്ട്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്താ പ്രൈം ഫാക്ടേഴ്സ് ആക്കി 24-നെ എഴുതി. അതേ സെയിം മെത്തേഡിൽ നമ്മൾ 60-യെ കൂടെ എഴുതാൻ പോവാം. 60 ഇതും ഈവൺ നമ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. 2 ഇപ്പോൾ എന്ത് കിട്ടി? 30 എന്ന് കിട്ടി, പകുതി. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 15 എന്ന് കിട്ടും. 15 എന്ന് പറയുന്ന ആളിനെ നമുക്ക് 2 കൊണ്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഓഡ് നമ്പറാണ്. ബട്ട് നമുക്ക് 3-യുടെ മൾട്ടിപ്പിൾ ആണ്, 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. 15-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, 5. അടുത്ത 5 ആണ് വന്നത്, 5-നെ നമുക്ക് 3 കൊണ്ട് പറ്റില്ല, 2 കൊണ്ടും പറ്റില്ല, 3 കൊണ്ടും പറ്റില്ല. ദെൻ നമ്മുടെ നെക്സ്റ്റ് പ്രൈം നമ്പർ 5 ആയതുകൊണ്ട് 5 കൊണ്ട് തന്നെ ചെയ്തു, റിമൈൻഡർ 1 കിട്ടി. ഓക്കെ, 2 into 2, 4. 4 into 3, 12. 12 into 5, 60. അപ്പോൾ ഇത്രയാണ്, 2, 3, 5 ആണ്. ഈ 3 പേരാണ് നമ്മളുടെ 60-യുടെ പ്രൈം ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ പ്രൈം ഫാക്ടേഴ്സ് ആക്കി എഴുതി, 2-നെയും പ്രൈം ഫാക്ടേഴ്സ് ആക്കി എഴുതിയിട്ടുണ്ട്.
നമ്മൾ തൊട്ട് മുമ്പുള്ള ക്വസ്റ്റ്യനിൽ ചെയ്തപോലെ തന്നെ നമ്മൾ ഇതാ 24നെയും 60യും പ്രൈം നമ്പേഴ്സിൻ്റെ പ്രൊഡക്റ്റ് ഒക്കെ എഴുതി. ഇതെങ്ങനെയാണ് കിട്ടിയത് നമുക്ക് മനസ്സിലായല്ലോ. നമ്മൾ ഡിവൈഡ് ചെയ്ത് പോയി. ഓക്കെ, ഇനി നോക്കാം നമ്മൾ കോമൺ ആയിട്ടുള്ള ആൾക്കാർ ഒറ്റ തവണ എഴുതാവുള്ളൂ. ഇവിടെ രണ്ട് കോമൺ ഉണ്ട്. സോ എന്താ, ഒരു തവണ രണ്ട് എഴുതി. എഗെയിൻ വീണ്ടും ഉണ്ട് കോമൺ ആയിട്ട് അല്ലേ, അപ്പോഴും നമ്മൾ എന്താ ഒറ്റ തവണ എഴുതി. പിന്നെ ഈ രണ്ടിന് ആരും ഇല്ല ഇവിടെ കൂട്ട്, അയാളെ അതുപോലെ തന്നെ എഴുതി. ഈ ടൂന് ആരും കൂട്ടില്ലല്ലോ. ദെൻ ഇവിടെ ഇതാ ഈ ത്രീക്ക് ഒരു കമ്പനി ഉണ്ടല്ലേ, അപ്പോൾ ത്രീ എന്ത് ചെയ്യണം, സിംഗിൾ ടൈം എഴുതുക. ഈ ഫൈവിന് ആരും കമ്പനി അവിടെ ഇല്ല, സോ ഫൈവും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, ഇനി ഈ കിട്ടിയ നമ്പേഴ്സിനെ മൾട്ടിപ്പിൾ ചെയ്യണം. 2 × 2 = 4, 4 × 2 = 8, 8 × 3 = 24, ദെൻ 24 × 5 ചെയ്യുമ്പോൾ എന്ത് കിട്ടും, 4 5 = 20, റിമൈൻഡർ 2, 2 5 = 10 + 2 = 120. ആ നമുക്ക് എന്ത് കിട്ടി, 120 എന്ന് ആൻസർ കിട്ടി. 4 × 5 = 20, 6 × 2 = 2, 6 × 2 = 10, 12 × 2 = 12. സോ 120 നമ്മളുടെ അവിടുത്തെ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. 24ൻ്റെയും 60യുടെയും ഏറ്റവും ചെറിയ കോമൺ മൾട്ടിപ്പിൾ എന്ന് പറയുന്ന ആൾ ആരാണ്, 120 ആണ്. എൽ സി എം ഓഫ് എങ്ങനെ എഴുതും, എൽ സി എം ഓഫ് ആരുടെയൊക്കെയാണ്, 24 and 60. 24ൻ്റെയും 60യുടെയും എൽ സി എം എന്ന് പറയുന്ന 120 ആണ്. കോമൺ ആയിട്ടുള്ള നമ്പേഴ്സിനെ ഓരോ തവണ എഴുതുക, ദെൻ ബാക്കി വരുന്ന നമ്പേഴ്സിനെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ദെൻ കിട്ടിയ ആൻസേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ എൽ സി എം കിട്ടും. ഇതുപോലെ തന്നെയാണ് 3 നമ്പേഴ്സ് ആണെങ്കിലും 4 ആണെങ്കിലും 5 ആണെങ്കിലും എത്ര നമ്പേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് എൽ സി എം ഇതുപോലെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ എച്ച് സി എഫ്, ഹയസ്റ്റ് കോമൺ ഫാക്ടർ, അതിനെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ എന്താ, എൽ സി എം ആയിരുന്നു ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. ആ വേർഡ്സിൻ്റെ പ്രത്യേകത ഓർക്കുക, ഏറ്റവും ചെറിയ കോമൺ മൾട്ടിപ്പിൾ ആയിരുന്നു അവിടെ. രണ്ടിൻ്റെയും കോമൺ ആയിട്ടുള്ള ഏറ്റവും ചെറിയ മൾട്ടിപ്പിൾ. ഇവിടെ നമുക്ക് 2 നമ്പേഴ്സ് അല്ലെങ്കിൽ 3 നമ്പേഴ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് കോമൺ ഫാക്ടർ, ഏറ്റവും വലിയ കോമൺ ഫാക്ടറാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് കോമൺ ഫാക്ടർ എന്ന് നോക്കാം. ഓക്കെ, കോമൺ ഫാക്ടർ എന്താണ്, സപ്പോസ് 2 നമ്പേഴ്സ്, ഒരു നമ്പർ 12ഉം ഒരു നമ്പർ എന്താണ് 15ഉം കൊടുക്കുകയാണ്. 12ഉം 15ഉം രണ്ടിൻ്റെയും കോമൺ ഫാക്ടർ അല്ലെങ്കിൽ ഫാക്ടേഴ്സിനെ എഴുതണം. ഓക്കെ, രണ്ടിൻ്റെയും ഫാക്ടേഴ്സിനെ എഴുതാം. നോക്കാം 12നെ നമുക്ക് എങ്ങനെയൊക്കെ എഴുതാം. 12 എന്ന് പറഞ്ഞാൽ 12 × 1 = 12 ആണ്. ദെൻ 6 × 2 എന്ന് പറഞ്ഞാൽ എന്താണ്, 12 ആണ്. ഓൾസോ 4 × 3 എന്ന് പറഞ്ഞാലും 12 ആണ്. ഇതൊക്കെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്താ, 12 എന്ന ഒറ്റ ആൻസർ അല്ലേ കിട്ടുന്നത്. സോ വി ക്യാൻ സേ ദാറ്റ് എന്തൊക്കെയാ, 1, 2, 3, 4, 6 and 12 are the factors of 12. അങ്ങനെയാണെങ്കിൽ 1, 2, 3, 4, 6, 12 ഇത്രയും നമ്പേഴ്സ് എന്താണ്, 12ൻ്റെ ഫാക്ടേഴ്സാണ്. മനസ്സിലായോ, ഫാക്ടേഴ്സ് ഞാൻ പ്രൈം നമ്പേഴ്സിൽ അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഫാക്ടേഴ്സ് എന്നുള്ളത്, പ്രൈം നമ്പേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ 1, 2, 3, 4, 5, 4, 6, 12 ആർ ദ ഫാക്ടേഴ്സ് ഓഫ് 12. ആൻഡ് ഓൾസോ 15 ആണെങ്കിൽ 15 × 1 എപ്പോഴും ഒരു നമ്പറിന് ആ നമ്പറും 1ഉം ഒരു ഫാക്ടർ ആയിരിക്കും. ദെൻ 3 × 5 15 × 1 = 15 ആണ്, 3 × 5 = 15 ആണ്. സോ ഇത്രയാണ് 15ൻ്റെ ഫാക്ടേഴ്സ് വരുന്നത്. ആരൊക്കെയാ, 1, 3, 5 and 15 are the factors of 15. 1, 3, 5, 15. സോ 12ൻ്റെ ഫാക്ടേഴ്സിനെ എഴുതി, 15ൻ്റെ ഫാക്ടേഴ്സിനെ എഴുതി. ഇനി നമുക്ക് എഴുതേണ്ടത് എച്ച് സി എഫ് ഓഫ് 12 and 15.
ഇതിൻ്റെ രണ്ടിൻ്റെയും ഹയസ്റ്റ് കോമൺ ഫാക്ടറിനെ നോക്കുക. രണ്ടിടത്തും വൺ ഒരു ഫാക്ടറാണ്. ഓക്കെ, ടു ഉണ്ടോ ഇവിടെ? ടു ഒരു ഫാക്ടർ അല്ല ഫിഫ്റ്റീനിൽ. ത്രീ ഉണ്ട്, ത്രീയും എന്താ ഇവിടെ രണ്ടിടത്തെയും ഓരോ ഫാക്ടറാണ്. ഫോർ ഇവിടെ ഇല്ല, സിക്സ് ഇല്ല, ട്വൽവ് ഇല്ല, ഇവിടെ ഫിഫ്റ്റീനും ഇല്ല. നമ്മൾ നോക്കേണ്ടത് കോമൺ ആയിട്ട് നോക്കി, ഇവിടെ ത്രീ മാത്രമേ ഉള്ളൂ എന്താണ് രണ്ടിടത്തും കോമൺ ആയിട്ട് വരുന്ന ആൾ. സോ ഇതിൻ്റെ ഏറ്റവും വലിയ കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് ത്രീ ആണ്. ഏറ്റവും വലിയ കോമൺ ഫാക്ടർ ഒറ്റ ഫാക്ടർ ഉള്ളെങ്കിൽ ആ നമ്പർ തന്നെ, അല്ലെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾ മൾട്ടിപ്പിൾ ചെയ്ത് എഴുതും. അപ്പോൾ അങ്ങനെ തോന്നുന്നു, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനെ ഡിസ്കസ് ചെയ്യാം. ഇവിടെ നോക്കി, ത്രീ മാത്രമാണ് രണ്ടിടത്തും കോമൺ ആയിട്ട് വരുന്നത്. സോ ത്രീ ഈസ് ദ ഹയസ്റ്റ് കോമൺ ഫാക്ടർ. രണ്ടിൻ്റെയും ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് ത്രീ. സോ എച്ച് സി എഫ് ഓഫ് ട്വൽവ് ആൻഡ് ഫിഫ്റ്റീൻ ഈസ് ഈക്വൽ ടു ത്രീ. രണ്ടിൻ്റെയും ഏറ്റവും വലിയ കോമൺ ഫാക്ടറാണ് ത്രീ എന്ന് പറയുന്നത്. ഓക്കെ, ഹയസ്റ്റ് കോമൺ ഫാക്ടർ നമുക്ക് എൽ സി എം ചെയ്ത അതേ ഫോമാറ്റ് ചെയ്യാം. അവിടെ ചെറിയൊരു ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ, കാരണം നമ്മൾ എൽ സി എം ചെയ്യാൻ എന്ത് ചെയ്തു, ഫാക്ടറൈസ് ചെയ്തു അല്ലേ, അതായത് ഫാക്ടേഴ്സ് ആക്കുമല്ലോ, പ്രൈം നമ്പേഴ്സിൻ്റെ ഫാക്ടേഴ്സ് ആക്കുമല്ലോ. അതുപോലെ ഇവിടെയും നമുക്ക് കുറച്ച് നമ്പേഴ്സിൻ്റെ പ്രൈം ഫാക്ടേഴ്സിനെ ചെയ്യാൻ പറ്റും. നോക്കാം, ഇപ്പോൾ രണ്ട് എക്സാമ്പിൾ ചെയ്യുകയാണെങ്കിൽ, ഒരു 25 ആൻഡ് 30. 25 30 ഹയസ്റ്റ് കോമൺ ഫാക്ടറിനെ കണ്ടുപിടിക്കാനാണെങ്കിൽ രണ്ടിൻ്റെയും നമുക്ക് എന്ത് ചെയ്യാം, 25 നമ്മൾ ഫാക്ടറൈസ് ചെയ്യണം. 25 ഫാക്ടറൈസ് ചെയ്യാണ്. നമുക്കറിയാം 2 കൊണ്ട് ചെയ്യാൻ പറ്റില്ല, 3 മൾട്ടിപ്പിൾ അല്ല. അതുകൊണ്ട് തന്നെ 5 നമ്മൾ 5 എന്ന പ്രൈം നമ്പർ എടുത്തു. 5 5s are 25. വീണ്ടും 5 കൊണ്ടേ പറ്റത്തുള്ളൂ, 1. ഇപ്പോൾ 25 എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടി, ഈക്വൽ ടു 5 × 5 ആണ്. അതേ ഉള്ളൂ അതിന് ഫാക്ടേഴ്സ് എന്ന് പറയാൻ നമുക്ക് എഴുതാനായിട്ട്, അല്ലെങ്കിൽ 1 ഉം 25 ആ ഫാക്ടേഴ്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ 1 ഉം 25 എല്ലാ നമ്പേഴ്സും, ആ നമ്പറും 1 ഒരു ഫാക്ടറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ അതിനെ ഒഴിവാക്കാം, അതിനെ എല്ലായ്പ്പോഴും എടുക്കേണ്ട ആവശ്യമില്ല. ദെൻ ബാക്കിയുള്ള നമ്പേഴ്സിനെ മാത്രം എഴുതിയാൽ മതി. ഇവിടെ നമുക്ക് 30 നമുക്ക് ഫാക്ടറൈസ് ചെയ്യാം പ്രൈം നമ്പേഴ്സ് കൊണ്ട്. 2 ആണ്, 2 15 വരും. എഗെയിൻ നമ്മൾ 3 കൊണ്ട് ചെയ്യുന്നു, 5 വന്നു, 5 1 ഇങ്ങനെ വന്നു അല്ലേ. ദാറ്റ് ഈസ് 30 എന്ന് പറയുന്നത് ഈക്വൽ ടു എന്താണ്, 2 × 3 × 5 ആണ് 30 എന്ന് പറയുന്നത്. നമ്മൾ എന്താ ചെയ്തേ, നമ്മൾ എൽ സി എം ചെയ്ത അതേ ഫോമാറ്റിൽ തന്നെ നമ്മൾ പ്രൈം നമ്പേഴ്സിൻ്റെ ഫാക്ടേഴ്സ് ആക്കി. അവിടെ നമ്മൾ എടുത്ത് കോമൺ ഉള്ള ആളിനെ 1 എടുത്തു, ബാക്കിയുള്ള ആൾക്കാരെ നേരിട്ട് മൾട്ടിപ്പിൾ ചെയ്യുകയും ചെയ്തു അല്ലേ. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് കോമൺ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മാത്രം എടുത്താൽ മതി. ഇവിടെ ഓരോ 5 കോമൺ അല്ലേ, ഈ 5 കോമൺ ആയിട്ട് ആരും ഇവിടെ എടുക്കാനില്ല, ഇവിടെ 2 ഉം 3 ഉം ഇല്ല. സോ കോമൺ ആയിട്ട് 5 മാത്രമേ ഉള്ളൂ. ദേർഫോർ ഇതിൻ്റെ എൽ സി എം എന്ന് പറയുന്ന ആരാണ്, 5 ആയിരിക്കും. എൽ സി എം അല്ല, എച്ച് സി എഫ്, ഹയസ്റ്റ് കോമൺ ഫാക്ടർ. രണ്ടിൻ്റെയും ഏറ്റവും വലിയ കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് 5 ആയിരിക്കും. എപ്പോഴും ഓർക്കുക, നമ്മുടെ ഫാക്ടേഴ്സ്, ഹയസ്റ്റ് കോമൺ ഫാക്ടേഴ്സ്, ഫാക്ടേഴ്സ് എപ്പോഴും തന്നിരിക്കുന്ന നമ്പറിനേക്കാൾ ചെറുതായിരിക്കും. ഫാക്ടേഴ്സ് ഒരിക്കലും നമ്പേഴ്സിനേക്കാൾ വലുതാവത്തില്ല, തന്നിരിക്കുന്ന നമ്പേഴ്സിനേക്കാൾ ചെറുതായിരിക്കും. ഇനിയും എൽ സി എം ആണെങ്കിൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ആണ്, അതിൻ്റെ മൾട്ടിപ്പിൾ ആണ്. ചില സമയം ആ നമ്പേഴ്സിനേക്കാൾ വലുതാകാം, രണ്ടിനേക്കാളും ചെറുതാവത്തില്ല, ഒരിക്കലും ആ രണ്ട് നമ്പേഴ്സിനേക്കാളും ചെറുതാവത്തില്ല എൽ സി എം. ഏതെങ്കിലും ഒരു നമ്പറിനേക്കാൾ വലുതേ ആയിരിക്കത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ എച്ച് സി എഫ് ആണെങ്കിൽ എപ്പോഴും തന്നിരിക്കുന്ന നമ്പറിനേക്കാൾ ചെറിയൊരു നമ്പറായിരിക്കും എച്ച് സി എഫ് കിട്ടുക. മനസ്സിലായോ? അപ്പോൾ 25 ഉം 30 ആയിരുന്നു നമുക്കതിൻ്റെ ഹയ്യസ്റ്റ് കോമൺ ഫാക്ടർ എന്നത് 5 എന്ന് കിട്ടി. അതിന് പകരം നമുക്ക് 25 പകരം ഒരു 50 ആയിരുന്നുവെങ്കിൽ, ഈ 25 പകരം 50 ആയിരുന്നുവെങ്കിൽ 5 × 5 25
അതിൻ്റെ കൂടെ നമ്മളൊരു ടൂ കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് 25 × 2 ആണ് എന്ത് 50 എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമ്മൾ കോമൺ ഫാക്ടർ എഴുതുമ്പോൾ ദാ ഇവിടെ ഒരു 2 ഉണ്ട് ഇവിടെ ഒരു 2 ഉണ്ട്, ആ 2 നമ്മൾ എടുത്ത് എഴുതുക. നമുക്ക് എന്തിൻ്റെയൊക്കെയാണ് വേണ്ടിയിരുന്നത്? 50 യുടെയും 30 യുടെയും അല്ലേ എച്ച് സി എഫ് ആണ് വേണ്ടിയിരുന്നത്. അപ്പോൾ ഈക്വൽ ടു ഇവിടെ കോമൺ ഉള്ള ആൾക്കാരെ മാത്രം എടുക്കുക. ഇവിടെ ഒരു 2 ഉണ്ട് ഇവിടെയും 2 ഉണ്ട്, അപ്പോൾ 2 കോമൺ ആണ്. ഇവിടെ ഒരു 5 ഉണ്ട് ഇവിടെ ഒരു 5 ഉണ്ട്, അപ്പോൾ 5 എന്താണ് കോമൺ ആണ്. ബാക്കി ആരും കോമൺ നമ്പേഴ്സ് ഇല്ല. അപ്പോൾ ഇവിടെ 50യും 30യും ആയിരുന്നെങ്കിൽ എന്താണ് 10 ആണ് അവിടുത്തെ എച്ച് സി എഫ് എന്ന് പറയുന്നത്. 10 ആയിരിക്കും അവിടുത്തെ എച്ച് സി എഫ്. അപ്പോൾ 2 നമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഉള്ള നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യാം. എൽ സി എം എടുക്കുമ്പോൾ കോമൺ നമ്പറും എടുക്കും, ബാക്കിയുള്ള നമ്പേഴ്സിനെ എടുക്കും. എച്ച് സി എഫ് ആണെങ്കിൽ കോമൺ വന്ന നമ്പേഴ്സിനെ മാത്രമേ എടുക്കത്തുള്ളൂ. എച്ച് സി എഫ് എപ്പോഴും തന്നിരിക്കുന്ന നമ്പേഴ്സിനേക്കാൾ ചെറുതായിരിക്കും. എൽ സി എം ഏതെങ്കിലും ഒരു നമ്പറിനേക്കാളെങ്കിലും വലുതായിരിക്കും. ഓക്കെ, ഇതാണ് നമുക്ക് ഇതിനെ ഒന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ കിട്ടുന്ന ആൻസേഴ്സ്. ഒന്ന് മനസ്സിലാക്കാൻ പറ്റും എൽ സി എമ്മിൻ്റെയും എച്ച് സി എഫിൻ്റെയും വ്യത്യാസങ്ങളും സാമ്യങ്ങളും എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ. നമുക്കത് മനസ്സിലായല്ലോ എന്താണ് എച്ച് സി എഫ് എന്നുള്ളത് മനസ്സിലായല്ലോ, ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലായല്ലോ അല്ലേ. നമ്മൾ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കായിരുന്നു എൽ സി എമ്മും എച്ച് സി എഫും. എന്താണ് ആ ടോപ്പിക്, എന്താണ് ആ കോൺസെപ്റ്റ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്താ അതിൻ്റെ എന്താണ് എന്തൊക്കെ ചേർന്നാലാണ് നമുക്ക് എങ്ങനെയൊക്കെ സാമ്യങ്ങളുണ്ട്, അത് ചെയ്യാനുള്ള മെത്തേഡ്സ് എന്താണ്. അപ്പോൾ ഒരേ ടൈമിൽ നമുക്ക് എൽ സി എമ്മും ചെയ്യാം എച്ച് സി എഫും ചെയ്യാം അല്ലേ. അപ്പം നമ്മൾ തന്നിരുന്ന വീഡിയോസിൽ നമ്മൾ രണ്ടിൻ്റെയും എക്സാമ്പിൾസ് ചെയ്തിട്ടുണ്ട്. മറ്റു ക്വസ്റ്റ്യൻസ് ഇട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ 2 നമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ 2 കൂടുതൽ നമ്പേഴ്സ് ഇട്ട് ചെയ്ത് നോക്കുക, ആൻസേഴ്സ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആൻസേഴ്സ് കിട്ടും. നമ്മൾ പറഞ്ഞ വീഡിയോയിൽ എൽ സി എം എച്ച് സി എഫ് ആയിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക. ഓക്കെ, താങ്ക് യു.